രോഗി വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ ആദ്യം പല ചോദ്യങ്ങളുമുണ്ട്. ഈ ദിനചര്യത്തെ പറ്റി, ഉറക്കത്തെ പറ്റി, പിന്നെ പുകവലിയുണ്ടോ, മദ്യമുണ്ടോ എന്നതെല്ലാം. കാരണം പുകവലിക്കുന്നയാൾക്കും മദ്യം സേവിക്കുന്ന രോഗിക്കും കൂർക്കമ്പലിയുടെ ചാൻസ് ഒരു 8 ടൈംസ് വരെ കൂടുതലാവാനുള്ള സാധ്യതയുണ്ട്. 7 മണിക്കൂർ ഉറങ്ങുന്നുണ്ടോ, അല്ലെങ്കിൽ യാത്ര കൂടുതലാണോ, അല്ലെങ്കിൽ ഷിഫ്റ്റ് ടൈപ്പുള്ള ജോലിയാണോ എന്നിവയെല്ലാം പ്രധാനമായ ചോദ്യങ്ങളാണ്. കാരണം അതെല്ലാം ഉണ്ടാകുമ്പോൾ തന്നെ ക്ഷീണം കൂടുതലാകാം. ശരിയായ രീതിയിൽ ഓക്സിജന്റെ അളവ് ശരീരത്തിൽ നിലനിർത്താൻ തടസ്സമില്ലാത്ത ശ്വസനം ആവശ്യമായി വരുന്നു. അതുകൊണ്ട് തന്നെ നല്ല ശ്വസനം ആരോഗ്യമുള്ള രക്തത്തെ പ്രദാനം ചെയ്യുന്നു. ഇവിടെയാണ് ശ്വസന തടസ്സത്തിനുള്ള കൊബ്ലേഷൻ ചികിത്സാരീതിയുടെ പ്രസക്തി. ഇന്ന് കൊബ്ലേഷൻ ചികിത്സാരീതി കൂർക്കമ്പലി രോഗം ബാധിച്ചവർക്ക് വളരെ ആശ്വാസകരമായി മാറുകയാണ്. ഇത് കാര്യങ്ങളെല്ലാം അന്വേഷിച്ചതിന് ശേഷം ഒരു ENT സർജൻ ആയതുകൊണ്ട് ഈ മൂക്കിലും തൊണ്ടയിലും ഇതെല്ലാം പരിശോധിച്ചതിന് ശേഷം സ്കോപ്പി ഞങ്ങൾ ചെയ്യും. സ്കോപ്പി സാധാരണ ഒരു OP പ്രൊസീജിയർ തന്നെയാണ്. ഔട്ട് പേഷ്യന്റിൽ വെച്ച് തന്നെ ചെയ്യാവുന്ന ഒരു പ്രൊസീജിയറാണ്. അത് വളരെ സിമ്പിളായ ഒരു പ്രൊസീജിയറാണ്. ഒരു ചെറിയൊരു ട്യൂബ് വെച്ച് ഒരു സ്പ്രേ മൂക്കിലാദ്യം അടിച്ച് അതൊരു കുറച്ചൊരു അനസ്തീഷ്യ കൊടുത്ത് അതിനുശേഷം ഈ ചെറിയ സ്കോപ്പ് മൂക്കിൽ കൂടെ നമ്മൾ ഇട്ടിട്ട് അതിലൂടെ പോയിട്ട് അണ്ണാക്കിന്റെ ലെവലിലാണോ, അതോ ടോൺസിലിന്റെ ലെവലിലാണോ, അല്ലെങ്കിൽ നാവിന്റെ ലെവലിലാണോ ബ്ലോക്ക് എന്ന് ആദ്യം കണ്ടുപിടിക്കും. അതിനുശേഷമാണ് അടുത്ത ടെസ്റ്റ് ഉണ്ടാകുന്നത്.